Aalok Nath vloginte മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റ്സ് മീ Aalok Nath. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലറയിലാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മീൻമുട്ടി വാട്ടർഫാൾസിലേക്കാണ്. ഇവിടുന്ന് ഒരു 8-9 കിലോമീറ്റർ കല്ലറയിൽ നിന്ന്. കിളിമാനൂരിൽ നിന്നാണ് വരുന്നെങ്കിൽ ഒരു 12-13 കിലോമീറ്റർ വരും വാട്ടർഫാൾസിലേക്ക് വരാൻ. അപ്പോൾ നമുക്ക് ഇന്ന് അവിടേക്ക് പോകാം. വലത്തോട്ടാണ് പോകേണ്ടത്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരാണ് പോറ്റിമുക്ക്. അപ്പൊ ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ നമ്മളെ കടലാണിപ്പാറയിലോട്ട് പോവാം. അപ്പൊ വലത്തോട്ട് പോയാൽ നമ്മൾ ഈ വാട്ടർഫാൾസിലോട്ട് പോവാം. നമ്മൾ കാണാൻ പോണ സിനിമാടി അംബികയുടെ വീടാണ്. ഈ ഇട സൈഡ് കാണുന്നതാണ് അംബികയുടെ വീട്. ഇവിടെ വെച്ച് ഒരുപാട് സിനിമ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. സെക്കൻഡ് എൻട്രൻസോ മേളിൽ വഴിയാ. ഫ്രണ്ട്സ്, ഇതാണ് എൻട്രൻസ്. നമ്മളെ വാട്ടർഫാൾസിലേക്കുള്ള എൻട്രൻസ് ആണ്. മീൻമുട്ടി വെള്ളച്ചാട്ടം. നമ്മളിവിടെ വന്നപ്പോൾ ചെറിയൊരു പണി കിട്ടിയായിരുന്നു. ഇവിടെ ക്ലോസ്ഡ് ആയിരുന്നു, നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ നേരെ ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ട് 15 മിനിറ്റ് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവിടുത്തെ വെള്ളച്ചാട്ടവും കുറച്ച് ദൃശ്യങ്ങളും കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ വന്ന് ഇവിടെ മൊത്തത്തിലൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടം ഒന്ന് കാണാം.
ഇതാണ് മീൻമുട്ടി വാട്ടർഫാൾസ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടത്തിൽ എനിക്ക് ഒരുപാട് നൊസ്റ്റാളജി കാര്യങ്ങളുണ്ട്. ഞാൻ ഇവിടുന്ന് നീന്തലൊക്കെ പഠിച്ചത്. ഇതാണ് വെള്ളച്ചാട്ടം. ഇന്ന് വളരെ ഫോഴ്സാണ് വെള്ളത്തിന്. അപ്പോൾ നമ്മൾ ഇന്ന് ഉദ്ദേശിച്ച കണക്കൊന്നും നടന്നിട്ടില്ല. പോയ കാര്യങ്ങളൊക്കെ ഒന്ന് ലാഗായെങ്കിലും ഒരുവിധമൊക്കെ പോയി. പിന്നെ അക്വേറിയച്ചെന്ന് അവിടെ അടവായിരുന്നു. പിന്നെ വെള്ളച്ചാട്ടം കാണാൻ പോയി. അവിടെ പോയപ്പോൾ അവിടെ ലോക്ക്ഡൌണും ഒക്കെ ആയതുകൊണ്ട് അവിടെ നമുക്ക് അധിക സമയം ചിലവഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതെല്ലാം പരിഹരിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണും വരെ ബൈ. ഫ്രണ്ട്സ്, ഞാനിപ്പോ ഓൺ ദ വേ ആണ്. അപ്പോ ഇതിപ്പോ കാണുന്നത് ഇതിപ്പോ അങ്ങനെ ആയിപ്പോയി. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിപ്പോ പോകുന്ന വഴിയാണ്. ഈ വെള്ളമാണ് നമ്മൾ അവിടുത്തെ വാട്ടർഫാൾസിലോട്ട് ചെല്ലുന്നത്. അപ്പൊ ഇതൊന്ന് ദൃശ്യം ഒന്ന് കാണാം.